Hello, good morning. Welcome to Learnino. നമ്മൾ ഈ ഒരു വീഡിയോയിൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ ഈ രണ്ട് ഫിസിക്സിലുള്ള രണ്ട് ടേംസ് ആണ് സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ. ഈ രണ്ട് ടോപ്പിക്കുകളെ ബേസ് ചെയ്തിട്ട് വരുന്ന കുറച്ച് MCQ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ തിയറി ക്ലാസ് നമുക്ക് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അതിനെ ബേസ് ചെയ്ത് കുറച്ച് MCQ നമുക്ക് ഡിസ്കസ് ചെയ്യാം. First one, a composite section contains 4 different materials. The stresses in all the different materials will be. അപ്പോൾ ഒരു കോമ്പോസിറ്റ് സെക്ഷനിൽ നമുക്ക് 4 ഡിഫറെന്റ് മെറ്റീരിയൽസ് ആണ് ഉള്ളത്. അപ്പോൾ ആ ഡിഫറെന്റ് മെറ്റീരിയൽസിന്റെ എല്ലാ മെറ്റീരിയൽസിന്റെ സ്ട്രെസ്സുകൾ എങ്ങനെയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് എങ്ങനെയൊക്കെയാണ്? ഇൻ ദ റേഷ്യോ ഓഫ് ദെയർ ഏരിയാസ് ഈക്വൽ, 0, ഡിഫറെന്റ്. ദാറ്റ് നാലിന്റെയും സ്ട്രെസ് എങ്ങനെയായിരിക്കും? നമുക്ക് ഈക്വൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. A rod with a length of 100 cm and a diameter of 4 cm undergoes an axial pull of 50 kilonewton. Okay, what is the stress in Newton per meter mm square ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ലെങ്ത് തന്നിട്ടുണ്ട്, ഡയമീറ്റർ തന്നിട്ടുണ്ട്, അതിന്റെ ആ ഒരു പുള്ളും നമുക്ക് ആ ഒരു പുഷ് ചെയ്ത പുള്ളിന്റെ ആക്സിയൽ പുള്ളും നമുക്ക് തന്നിരിക്കുന്നുണ്ട് അല്ലെ. സ്ട്രെസ് ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. സോ ഓപ്ഷൻ 40 ആണ് റൈറ്റ് ആൻസർ. എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യണത് നമുക്ക് നോക്കാം. നോക്കൂ, the stress is the ratio of the normal force acting on per unit area. ഒരു per യൂണിറ്റ് ഏരിയയിൽ ആക്ട് ചെയ്യുന്ന നോർമൽ ഫോഴ്സിന്റെ ഒരു റേഷ്യോ ആണ് അല്ലെ. യൂണിറ്റ് ഏരിയയ്ക്കും നോർമൽ ഫോഴ്സിനും തമ്മിൽ വരുന്ന ആ ഒരു റേഷ്യോ ആണ് സ്ട്രെസ് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് സിഗ്മ, ദാറ്റ് ഈസ് ഈക്വൽ ടു P/A ആണ്. നോർമൽ ഫോഴ്സ് ബൈ ഏരിയ ആണ് വരുന്നത്. നമുക്ക് ഡി തന്നിട്ടുണ്ട് അല്ലെ, ഡയമീറ്റർ തന്നിട്ടുണ്ട്, ദാറ്റ് ഈസ് 4 സെന്റിമീറ്റർ, ദാറ്റ് ഈസ് ഈക്വൽ ടു 40 മില്ലിമീറ്റർ എഴുതാം. അതുപോലെ പി ഫോഴ്സ് 50 kN തന്നിട്ടുണ്ട്. അപ്പൊ സിഗ്മ ഇസ് ഈക്വൽ ടു എന്ത് എഴുതാം? നമുക്ക് P/A ആണ്. ഏരിയ എന്ന് പറയുന്നത് നമുക്ക് πd² ആണ്. ഓക്കെ, ഡി ആണ്, ഡയമീറ്റർ ആണ് തന്നിരിക്കുന്നത്. സോ πd² ദാറ്റ് ഇസ് ഈക്വൽ ടു 4p, 4 ഇൻറ്റു പി എന്ന് പറയുന്നത് എത്രയാണ്? നമുക്ക് 50 ഇൻറ്റു 10⁻³ ഡിവൈഡഡ് ബൈ πd² ആണ്. പൈ ഇൻറ്റു ഡി എന്ന് പറയുന്നത് 40² ആണ്. അപ്പൊ അത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് 39.79 വിച്ച് ഇസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 40 Newton/mm² ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്ട്രെസ് വരുന്നത് എത്രയാണ്? mm² ആണ്. 40 Newton/mm² ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ സോളിഡ്. ഒരു സോളിഡിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസിൽ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? ഹൈ കംപ്രസിബിലിറ്റി, ഹൈ ഡെൻസിറ്റി, റെഗുലർ ഷേപ്പ്, ഹൈ റിജിഡിറ്റി. ഓപ്ഷൻ എ ഈസ് നോട്ട് എ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ സോളിഡ്. ഒരു ഹൈ കംപ്രസിബിലിറ്റി നമുക്ക് സോളിഡിന് ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല. ദാറ്റ് ഈസ് എ റോങ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റീൽ ഈസ് മോർ എലാസ്റ്റിക് ദാൻ റബ്ബർ ബിക്കോസ് സ്റ്റീൽ എന്ന് പറയുന്നത് റബ്ബറിനേക്കാൾ കൂടുതൽ എലാസ്റ്റിക് ആണ്. വൈ? ഓപ്ഷൻസിൽ എന്തൊക്കെയാണ്? റിക്വയർസ് ലാർജ് ഡിഫോമിംഗ് ഫോഴ്സ്, ഈസ് നെവർ ഡിഫോംഡ്, ഈസ് ഡിഫോംഡ് വെരി ഈസിലി, ഈസ് ഹാർഡർ ദാൻ റബ്ബർ. ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ. ഈസ് ഡിഫോംഡ് വെരി ഈസിലി. ദാറ്റ് ഈസ് സ്റ്റീൽ ഈസ് ഡിഫോംഡ് വെരി ഈസിലി വെൻ കമ്പയറിംഗ് വിത്ത് ദി റബ്ബർ. ഓക്കെ, അപ്പൊ ഒരു സ്ട്രെയിൻ പ്രൊഡ്യൂസ്ഡ് ഇൻ ദ റബ്ബർ എന്ന് പറയുന്നത് സ്റ്റീലിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലാണ്. ഓക്കെ, സ്ട്രെയിൻ റബ്ബറിൽ നോക്കുമ്പോൾ സ്റ്റീലിനേക്കാൾ കൂടുതലാണ് നമുക്ക് വരുന്നത്. അതിനർത്ഥം സ്റ്റീലിന് യങ്സ് മോഡുലസ് എന്ന് പറയുന്നത്, എലാസ്റ്റിസിറ്റി ഓഫ് യങ്സ് മോഡുലസ് കൂടുതലാണ് സ്റ്റീലിന്. അതുകൊണ്ട് തന്നെ എലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് റബ്ബറിനേക്കാൾ കൂടുതൽ ആർക്കാണ്? സ്റ്റീലിനാണ്. ഓക്കെ, അപ്പോ സ്റ്റീൽ ഈസ് മോർ എലാസ്റ്റിക് ദാൻ റബ്ബർ എന്ന് പറഞ്ഞാൽ അതിന്റെ റീസൺ എന്താണ്? ഈസ് ഡിഫോംഡ് വെരി ഈസിലി. ഓപ്ഷൻ സി ഈസ് ദി റൈറ്റ് ആൻസർ. If by applying a force the shape of a body is changed, then the corresponding stress is. നമ്മളൊരു ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു ബോഡിയുടെ ഷേപ്പ് ചേഞ്ച് ആകുന്നുവെങ്കിൽ ആ ഒരു സ്ട്രെസ്സിനെ പറയുന്ന പേരെന്താണ്? ഇറ്റ് ഈസ് ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ. ഷിയറിംഗ് സ്ട്രെസ് ആണ്. ഓക്കെ, ഒരു ഷിയറിംഗ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഷേപ്പ് ഓഫ് ദ ബോഡി ചേഞ്ച് ആകുന്നുവെങ്കിൽ നമുക്ക് ആ ഒരു സ്ട്രെസ്സിനെ പറയുന്നതാണ് ഷിയറിംഗ് സ്ട്രെസ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. The breaking stresses of wire depends on. ഒരു വയറിന്റെ ബ്രേക്കിംഗ് സ്ട്രെസ് എന്തിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്? ഓപ്ഷൻസ് എന്തൊക്കെയാണ്? മെറ്റീരിയൽ ഓഫ് ദ വയർ, ലെങ്ത് ഓഫ് ദ വയർ, റേഡിയസ് ഓഫ് ദ വയർ, ഷേപ്പ് ഓഫ് ദ ക്രോസ് സെക്ഷൻ ഏരിയ ഓഫ് ദി ക്രോസ് സെക്ഷൻ ഓഫ് ദ വയർ. ഓപ്ഷൻ എ ഇസ് ദ റൈറ്റ് ആൻസർ. ആ ഒരു മെറ്റീരിയൽ, വയറിന്റെ മെറ്റീരിയൽ എന്താണോ അതിനെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു ബ്രേക്കിംഗ് സ്ട്രെസ് എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. Longitudinal strain is defined when. Longitudinal strain നമുക്ക് എപ്പോഴാണ് ഡിഫൈൻ ചെയ്യുന്നത്? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അണ്ടർ എ ലാർജ് ഫോഴ്സ് ചേഞ്ചിങ് ഇൻ ലെങ്ത് ഈസ് സ്മോളർ. ഒരു ലാർജ് ഫോഴ്സിൽ അതിന്റെ ലെങ്ത് ഈ സ്മോളർ ആണ്, ചേഞ്ചിങ് ലെങ്ത് എന്ന് പറയുന്നത് വളരെ സ്മോൾ ആണെങ്കിൽ നമുക്ക് അതിനെ ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രെയിൻ എന്നുള്ള രീതിയിൽ ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രെയിൻ ഈസ് ഡിഫൈൻഡ് when under a large force changing length is smaller.
വലിയൊരു ഫോഴ്സ് ആണെങ്കിലും ലെങ്ത്തിന്റെ ചേഞ്ച് എന്ന് പറയുന്നത് വളരെ സ്മോളർ ആണെങ്കിൽ നമുക്ക് അതിനെ ലോഞ്ചിറ്റ്യൂഡിനൽ സ്ട്രെയിൻ എന്ന് പറയാം. ഓക്കെ, ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. The Hooke's law is valid for. Hooke's law എവിടെയാണ് നമുക്ക് വാലിഡ് ആവുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കൂ. Only proportional region of the stress strain curve, entire stress strain curve, entire elastic region of the stress strain curve, elastic as well as plastic region of the stress strain curve. നമുക്കറിയാം ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഓൺലി പ്രൊപ്പോർഷണൽ റീജിയൻ, ആ ഒരു സ്ട്രെസ് സ്ട്രെയിൻ കർവിൽ ഉണ്ടാകുന്ന ഒരു പ്രൊപ്പോർഷണൽ റീജിയനിൽ മാത്രമാണ് നമുക്ക് ഹൂക്സ് ലോ എന്ന് പറയുന്നത് വാലിഡ് ആയിരിക്കുന്നത്. ഓക്കെ, ആ കർവ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു കർവിൽ ഒരു ഇനിഷ്യൽ സ്റ്റാർട്ടിംഗ് പോർഷനിൽ ഉണ്ടാകുന്ന ആ ഒരു പ്രൊപ്പോർഷണൽ റീജിയനിൽ മാത്രമാണ് നമുക്ക് ഹൂക്സ് ലോ ആപ്ലിക്കബിൾ ആകുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ദ സ്പ്രിംഗ് ബാലൻസ് വർക്ക്സ് ഓൺ ദ പ്രിൻസിപ്പിൾ ഓഫ് ഡാഷ്. സ്പ്രിംഗ് ബാലൻസ് ഏത് പ്രിൻസിപ്പിളിലാണ് വർക്ക് ചെയ്യുന്നത്? ഓപ്ഷൻസ് എന്തൊക്കെയാണ് നമുക്ക് തന്നിരിക്കുന്നത്? ബോയ്സ് ലോ, ഹൂക്സ് ലോ, ബെർണോളിസ് പ്രിൻസിപ്പിൾ, പാസ്കൽസ് ലോ. ഓപ്ഷൻ ബി is the right answer. It's based on the Hooke's law. Hooke's law states that the strain of the material is proportional to the applied stress within the elastic limit of that material. ആ ഒരു elastic മെറ്റീരിയലിന്റെ elastic ലിമിറ്റില് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്ട്രെസ്സിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും ആ ഒരു സ്ട്രെയിൻ ഓഫ് ദ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അതാണ് ഹൂക്സ് ലോ. ഈ ഹൂക്സ് ലോനെ ബേസ് ചെയ്തിട്ടാണ് സ്പ്രിംഗ് ബാലൻസ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ദ യങ്സ് മോഡുലസ് ഫോർ പെർഫെക്റ്റ്ലി റിജിഡ് ബോഡി, ഒരു പെർഫെക്റ്റ്ലി റിജിഡ് ആയിട്ടുള്ള ഒരു ബോഡിയുടെ യങ്സ് മോഡുലസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇറ്റ് ഈസ് ഇൻഫൈനൈറ്റ്. ഇറ്റ് ഈസ് ഇൻഫൈനൈറ്റ്. ഓക്കെ, ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പൊ 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സ്ട്രെസ് സ്ട്രെയിൻ എന്ന് പറഞ്ഞ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്ത് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, താങ്ക് യു.